ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ബിഗിനേഴ്സിനൊക്കെ ഈസി ആയിട്ട് മനസ്സിലാക്കാവുന്ന രൂപത്തിൽ 16 പാനൽ, അതായത് 16 പീസ് ക്ലോത്ത് ജോയിൻ ചെയ്തിട്ട് ചെയ്യാവുന്ന ഒരു ചുരിദാറാണ്. ഇത് നമുക്ക് പാർട്ടി വെയർ ആയിട്ടും സാധാരണ കോട്ടൺ ചുരിദാറിലൊക്കെ ചെയ്യാൻ പറ്റും. ഏത് മെറ്റീരിയൽ എടുത്തിട്ടാണെങ്കിലും ചെയ്യാട്ടോ. ഇപ്പം ട്രെൻഡിങ് ഇപ്പോൾ ഈ ഒരു കോട്ടൺ ആണല്ലോ, കംഫർട്ടബിളായിട്ട് യൂസ് ചെയ്യാനും പറ്റും. അപ്പോൾ അതാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഫുള്ള് മെറ്റീരിയൽ കട്ട് ചെയ്തെടുത്തിട്ട് സെറ്റാക്കിയിട്ടാണ് ഞാനത് ചെയ്തിട്ടുള്ളത്. ഇനി അല്ല, ഒരുപാട് ആളുകൾ കമൻറ്റിൽ ചോദിക്കുന്നതാണ് എവിടെ നിന്നാണ് മെറ്റീരിയൽ എടുക്കാറുള്ളതെന്നൊക്കെ. അപ്പോൾ ഈ ഒരു മെറ്റീരിയൽ ഞാൻ എടുത്തിട്ടുള്ളത് മുഖത്തെ സാഗർ ബട്ടൺ ഹൗസിൽ നിന്നാണ്. ഇതിന് ഒരുപാട് കളേഴ്സ് ഉണ്ട് കേട്ടോ, അവിടെ യെല്ലോ ബ്ലൂ ഒക്കെ ഉണ്ട്. നമ്മൾ സെറ്റ് ചെയ്യാൻ വലിയൊരു ഐഡിയ ഇല്ലാത്തവർക്ക് സെറ്റ് ചെയ്യാനും മനസ്സിലാക്കാനും കൂടി പറ്റുന്ന വിധത്തിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ കൂടെ ഞാൻ ഈ ഒരു പിങ്കിൻ്റെ കൂടെ ഈ ഗോട്ടാപ്പട്ടി ലേസ് കൊടുക്കാനാണ് വിചാരിച്ചിട്ടുള്ളത്. ആ ക്ലോത്തിലും കണ്ടില്ല ഒരു നേരിയ സിൽവർ ലേസ് ഇങ്ങനെ, അല്ലെ സിൽവർ ലൈനിങ്ങനെ പോണ കണ്ടില്ലേ, അതുകൊണ്ടാണ് സിൽവർ തന്നെ ഗോട്ടാപ്പട്ടി ഗോട്ടാപ്പട്ടി എന്നാണ് ഈ ലേസിന് പറയുക, അല്ലെങ്കിൽ സമൂസ ലേസ് എന്നും പറയും കേട്ടോ. ഏത് ഒരുവിധ ഷോപ്പുകളിലൊക്കെ ഉണ്ട് ഇപ്പം മെറ്റീരിയൽസും ഇതൊക്കെ കിട്ടുന്ന. നമ്മൾ സാഗർ ബട്ടൺ ഹൗസിൽ മെറ്റീരിയൽസും ഉണ്ട്, പിന്നെ ഇതേപോലുള്ള ലേസ് പോലുള്ള സംഗതികളൊക്കെ അതുണ്ട്, ത്രെഡുണ്ട്, സ്റ്റിച്ച് ചെയ്യാവുന്ന എലാസ്റ്റിക് എല്ലാം കിട്ടും നിങ്ങൾക്ക് അവിടെ പോയി കഴിഞ്ഞാൽ കേട്ടോ. ഒരുപാട് മെറ്റീരിയൽസ് ഉണ്ട്, ഞാനത് ഈ വീഡിയോയിൽ കുറച്ച് കാണിച്ചു തരാം. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് എനിക്ക് വേണ്ടിയിട്ട് ഇതും ഒരു കോട്ടൺ തന്നെയാണ്, പക്ഷേ മറ്റേത് ആ പിങ്ക് ജയ്പൂർ കോട്ടൺ ആണ്. ഇത് കുറച്ചും കൂടി കട്ടിയുണ്ട്, ലൈനിങ് ഇല്ലെങ്കിലും കുഴപ്പമില്ല. പക്ഷേ ജയ്പൂർ കോട്ടൺ ലൈനിങ് കൊടുത്തില്ലെങ്കിൽ പെറ്റിക്കോട്ടൊക്കെ ഇടണം കേട്ടോ, കുറച്ചൊരു ട്രാൻസ്പെറൻസി ഉണ്ട് അതിന്. ഇത് ഷോളിനും പാൻറ്റിനും കൂടി മുറിച്ചെടുത്ത മെറ്റീരിയലാണ്, രണ്ടും സെയിം, അതായത് ഇങ്ങനെ സെറ്റായിട്ട് തന്നെ വരുന്നുണ്ട്. അപ്പം നമുക്ക് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഞാനിപ്പോൾ ഈ വലിയ പ്രിൻ്റ് ഉള്ളത് ഷോളിനും അല്ല ടോപ്പിനും മറ്റേത് ഷോളും പാൻറ്റും കൂടിയാണ്. ലേസാണ് ഇതിന് വേറെ എടുത്തിട്ടുള്ളത്, ത്രെഡിൽ തന്നെ വരുന്ന ടൈപ്പ് ഒരു ലേസാണ്. മീറ്ററിന് 20 രൂപയാണ് ഈ ലേസിന് വന്നിട്ടുള്ളത്. ഗോട്ടാപ്പെട്ടി ഞാൻ പിന്നെ റോൾ ഒന്നായിട്ട് വാങ്ങിയതായിരുന്നു. ഗോട്ടാപ്പെട്ടിയൊക്കെ കട്ട് ചെയ്ത് വാങ്ങുന്നതിനേക്കാൾ എപ്പോഴും ലാഭം റോൾ തന്നെ വാങ്ങുന്നതാണ് കേട്ടോ, കൂടുതൽ യൂസ് ചെയ്യുന്നവർക്ക്. ഇതൊക്കെയാണ് പിന്നെ ബട്ടൺ ഹൗസ്, സാഗർ ബട്ടൺ ഹൗസിലെ മെറ്റീരിയൽ. കണ്ട നല്ല നല്ല മെറ്റീരിയൽസ് ഉണ്ട്. ഇതൊക്കെ 60 ഇഞ്ച് വിടുത്തുള്ളതാണ്. തീ കാണുന്നതൊക്കെ ഞാൻ മറ്റേ കോട്ടൻ്റെ 44 തന്നെയാണ്. ഇതും കോട്ടൺസിൽ തന്നെ നല്ല സുഖമുള്ള മെറ്റീരിയലാണ്. ലൈനായിട്ടും ചെക്കായിട്ടൊക്കെ വരുന്ന കുറേ മെറ്റീരിയൽസ് ഉണ്ട് അവിടെ പുതുതായിട്ട് വന്നിട്ട്. അപ്പോൾ ഞാൻ എടുത്തപ്പോൾ എനിക്ക് ഇഷ്ടമായതൊക്കെ ഒന്ന് നിങ്ങൾക്ക് കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ച്. കണ്ടല്ലേ ആ പിങ്ക്, ഞാൻ എടുത്തതിന് നേരെ പിങ്ക് ഒരു കളറിൽ കണ്ടില്ലേ, തൊട്ടിപ്പുറത്ത് കാണുന്നു. ഇതൊക്കെ അവിടെ പുതിയതായിട്ട് വന്നിട്ടുള്ള മെറ്റീരിയലാണ്. പിന്നെ ജയ്പൂർ കോട്ടണിൽ ഒരുപാട് മെറ്റീരിയൽസ് വന്നിട്ടുണ്ട്, കണ്ടല്ലേ ആ വൈറ്റും നേവി ബ്ലൂ, പിന്നെ ഒരുപാട് കളേഴ്സ് നമുക്ക് സെറ്റാക്കാവുന്ന വിധത്തിൽ സെറ്റ് കൂടത്തിൽ തന്നെ വരുന്നുണ്ട്. പിന്നെ പാൻറ്റിനും ടോപ്പിനുള്ള സെപ്പറേറ്റ്. പിന്നെ ചിലടുത്ത് പിന്നെ ഷോള് ഇങ്ങനെ നമ്മൾ ആ ഒരു 600-700 സെറ്റ് ഫുൾ സെറ്റില്ല, 3 പീസ് സെറ്റ് വരുന്നത്, അതേപോലത്തെ ഷോളും ചില ഷോപ്പിൽ കണ്ടു കേട്ടോ. ഇതൊക്കെ നല്ല കോട്ടൻ്റെ മെറ്റീരിയൽ തന്നെയാണ്. നമുക്ക് ചുരിദാറോ പിന്നെ ഫ്രോക്കോ എന്ത് വേണമെങ്കിലും തയ്ക്കാം. വേനൽക്കാലത്തൊക്കെ യൂസ് ചെയ്യാവുന്ന മെറ്റീരിയൽസാണ് കൂടുതലും കാണുന്നത്. അപ്പോൾ നമ്മളെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അതേപോലെ തന്നെ നമ്മുടെ വാട്സപ്പ് ക്ലാസ് അടുത്ത മാസം തുടക്കത്തിൽ തന്നെ ഉണ്ടാവും ഇൻഷാല്ലാ. താല്പര്യമുള്ളവർ എൻ്റെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. ഈ ഒരു മെറ്റീരിയൽ കണ്ടല്ലോ നല്ല രസമുണ്ട്, ആ വൈറ്റിൽ ത്രെഡ് പോയിട്ടുള്ള മെറ്റീരിയൽ ഒക്കെ ഷോളൊക്കെ ആക്കി എടുത്ത് പ്ലെയിൻ ബ്ലാക്ക് ചുരിദാറിനൊക്കെ നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ ഇതിൽ ചില മെറ്റീരിയൽസ് ഞാൻ എടുത്തിട്ടുണ്ട്, അപ്പോൾ അതൊക്കെ വീഡിയോ അധികം വൈകാതെ തന്നെ ഞാൻ ഇടുന്നുണ്ട് ഇൻഷാല്ലാ. അപ്പോൾ നിങ്ങൾക്ക് കാണാം. ഈ ഇന്നത്തെ 16 പാനൽ, അതായത് 16 എന്നുള്ളത് നമുക്ക് 10 പാനലാക്കിയിട്ടും 12 ഒക്കെ ആക്കിയിട്ടൊക്കെ ചെയ്യാം. അതിൻ്റെ കാൽക്കുലേഷൻ കാര്യങ്ങളൊക്കെ ഞാനിതിൽ വിശദമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ലൈനിങ്ങിലാണ് കട്ട് ചെയ്തിട്ടുള്ളത് കേട്ടോ. ബോഡി പാർട്ട് കറക്റ്റ് മെഷർമെൻറ്റൊക്കെ എടുത്ത് ലൈനിങ്ങിൽ കട്ട് ചെയ്തു, ഫ്രണ്ട് പീസും ബാക്ക് പീസും. ലൈനിങ് നമ്മൾ ആദ്യം കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടാകുമ്പോൾ എന്താ സൗകര്യം എന്ന് വെച്ചാൽ അത് വെച്ചിട്ട് മെയിൻ ക്ലോത്ത് അങ്ങോട്ട് കട്ട് ചെയ്താൽ മതി. അപ്പോൾ ബിഗിനേഴ്സിന് കുറച്ചും കൂടി സൗകര്യമാണ്. ഇതിപ്പോൾ ഫ്രണ്ട് പീസും ബാക്ക് പീസൊക്കെ കൃത്യമായിട്ട് കട്ട് ചെയ്ത് കണ്ടില്ലേ, ലൈനിങ്
നേരെ എടുത്ത് മെയിൻ ക്ലോത്തിൻ്റെ മേലെ അങ്ങോട്ട് വെക്കുക, കറക്റ്റ് അളവിൽ കട്ട് ചെയ്യുക. വേറെ ഒന്നും ടെൻഷൻ അടിക്കാനില്ല. മെയിൻ ക്ലോത്ത് മുതൽ കട്ട് ചെയ്യുമ്പോൾ ചിലർക്കൊക്കെ ബിഗിനേഴ്സിനൊക്കെ ഒരു ബേജാറായിരിക്കുമല്ലോ, അതൊന്നുമില്ല. അത് കഴിഞ്ഞ് സ്ലീവിന് ദ ഫോർ ഫോൾഡാക്കി മടക്കി, ഇപ്പോൾ ഫോൾഡിങ് സൈഡ് അപ്പുറത്തേക്കാക്കി വെക്കുമ്പോൾ നമുക്ക് അത്രയും വീതിക്കുള്ള പീസ് കിട്ടുട്ടോ, നമുക്ക് ഫുള്ളായിട്ട് വേണ്ടല്ലോ. അതുകൊണ്ട് ഇങ്ങനെ മടക്കുക, അതായത് ഓപ്പൺ സൈഡ് അങ്ങോട്ടേക്ക് മടക്കിയിട്ട് ബാക്കിൽ വേസ്റ്റിൻ്റെ ഭാഗത്തേക്ക് ഫോൾഡിങ് സൈഡ് ആകുമ്പോൾ വീതി കൂടിയ പീസായിട്ട് നമുക്ക് അത് കിട്ടും. അത് നമുക്ക് എന്തിനെങ്കിലുമൊക്കെ എടുക്കാനും പറ്റും. അതേ സ്ലീവിൻ്റെ അതേ അളവിൽ തന്നെ ലൈനിങ് ക്ലോത്തും കട്ട് ചെയ്തു. ഇനി ഇതിൻ്റെ മെഷർമെൻറ്റിൻ്റെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഇതിപ്പോൾ ഞാൻ പേപ്പറിൻ്റെ അകത്ത് മെഷർമെൻറ്റ് കട്ട് ചെയ്തെടുത്ത്, അതായത് നമുക്ക് താഴേക്കുള്ളത് കട്ട് ചെയ്യണതൊക്കെ മനസ്സിലാക്കാനട്ടോ. അപ്പോൾ നമ്മൾ ഫ്രണ്ടിനൊക്കെയും ബാക്കിനൊക്കെ കറക്റ്റാക്കി എടുക്കുക. എന്നിട്ട് നമ്മൾ ഷോൾഡറിൽ നിന്ന് താഴോട്ടേക്ക്, സാധാരണ നമ്മൾ ഉടുപ്പിനൊക്കെ തയ്ക്കും ബോഡി പാർട്ട് എടുക്കുമല്ലോ, അതിനേക്കാണ് ഒരു ഇഞ്ച് കുറച്ചിട്ടാണ് ഈ 16 പാനൽ ഡ്രസ്സിന് എടുക്കാൻ ഭംഗി ഉണ്ടാവുള്ളൂ കേട്ടോ. നമ്മുടെ വേസ്റ്റിൻ്റെ അത്ര തന്നെ ഒരു ഇത്തിരി മേലോട്ടേക്കായിട്ടാണ് ഭംഗി ഉണ്ടാവുക. അപ്പോൾ അതായത് ഷോൾഡറിൽ നിന്ന് ഒരാൾക്ക് 14 വേസ്റ്റ് ലെങ്ത് വരുന്നത് ചാച്ചി. അപ്പോൾ നമ്മൾ എന്താക്കും, ഒരു ഇഞ്ച് തയ്യൽ തുമ്പിന് കൂട്ടി 15 കട്ട് ചെയ്യും. എന്നാലിത് 15 14 തന്നെ കട്ട് ചെയ്യുക. തയ്ച്ച് കഴിയുമ്പോൾ 13 മതി. ആ ബോഡി പാർട്ട് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുള്ള പീസിൻ്റെ താഴത്തെ അളവെടുക്കുക. അതെന്തിനാണ് എടുക്കുകയെന്ന് വെച്ചാൽ നമുക്ക് താഴേക്കുള്ള 16 പാനലിൻ്റെ മെഷർമെൻറ്റ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ഒരു അളവ് ഇപ്പം ഇങ്ങനെ എടുത്തിട്ടാകുമ്പോൾ 1 സൈഡല്ലേ കിട്ടുക. ആ 2 സൈഡ് നമുക്കിപ്പോൾ ഏകദേശം ഞാനിപ്പോൾ ഒരു 36 ഇഞ്ചാണ് നമുക്ക് ചുറ്റളവ് വരുന്നത് വിചാരിക്കുക. വിത്ത് തയ്യൽ തുമ്പാണ് കേട്ടോ നമ്മൾ മെയിൻ ബോഡി പാർട്ടിൽ കട്ട് ചെയ്തിട്ടുള്ളത്, അതുകൊണ്ടാണ് ആ അളവ് തന്നെ എടുക്കാൻ പറഞ്ഞത്. ആ അകത്തെ അളവ് എടുത്തിട്ട് അപ്പോൾ അതിപ്പം 36 അതിന് എന്തൊക്കെ എത്ര കിട്ടും, 18 അല്ലേ, 18 1 സൈഡ്. അപ്പോൾ 18 36 ഉണ്ടാവും. അപ്പോൾ ഒരു വേസ്റ്റ് റൗണ്ട് ഒരു 32-34 ഉള്ള ആളുകൾക്ക് ഇത് പറ്റും. ഇപ്പം 34 ഉള്ള അതിനാണ് ഞാൻ പറയുന്നത്. അപ്പോൾ 2 സൈഡും ഓരോ 5 തയ്യൽ തുമ്പ് കൂടിയിട്ട് 36. ഈ 36 നമുക്ക് 16 ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ ആ 36 കൊണ്ട് ഹരിക്കുക, ഡിവൈഡ് ചെയ്യുക. അപ്പം നമ്മൾ നോക്കുക, ഫോണിൽ നോക്കാം. 36 ഡിവൈഡ് ചെയ്യുമ്പം 2.25 കിട്ടുന്നത്. അപ്പോൾ 2.25 അല്ലേ. ആ 2.25 എന്ന് പറഞ്ഞാൽ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുള്ളൊരു മെഷർമെൻറ്റാണ്. കാരണം 36 നമ്മൾ എടുത്താളല്ലേ. അപ്പോൾ നമുക്ക് ക്ലോത്ത് പീസസ് ജോയിൻ ചെയ്യേണ്ടി വരുമല്ലോ. ഓരോ പീസും മറ്റേ പീസായിട്ട് ജോയിൻ ചെയ്യണമെങ്കിൽ തയ്യൽ തുമ്പ് വേണം. അപ്പോൾ 2 സൈഡും 1/2 ഇഞ്ച് തയ്യൽ തുമ്പിന് വേണ്ടിയിട്ട് 1 ഇഞ്ച് ആഡ് ചെയ്യുക. മനസ്സിലായില്ലേ. അപ്പോൾ 2.25 ഒരു ഇഞ്ച് കൂട്ടുമ്പോൾ 3.25 വന്ന്. പിന്നെ നമ്മൾ അതിനെ ഇങ്ങനെ മടക്കിയിട്ടല്ലേ തുണി കട്ട് ചെയ്യണത്, അതുകൊണ്ട് അതിൻ്റെ പകുതി എടുത്താൽ മതിയാവും. മറ്റേ സൈഡിലേക്കും ആ മടക്കിൻ്റെ മറ്റേ സൈഡിലും തുണി വരുന്നുണ്ടല്ലോ, ആ തുണിയിൽ കാണിക്കാൻ നിങ്ങൾക്ക് കുറച്ചും കൂടി ക്ലിയർ ആകും. എന്ത് ഡൗട്ട് ഉണ്ടോ എന്നോട് ചോദിച്ചോളൂ കേട്ടോ. അപ്പം ആ 3.25 പകുതി എടുക്കുക. ആ 3.25 പകുതി എത്രയാണോ ആ ഒരളവിലാണ് നമ്മൾ തുണീൻ്റെ ഒരു വശം വീതി, അതായത് അരഭാഗത്ത് വരുന്ന അളവ് എടുക്കേണ്ടത്. ഇങ്ങനൊന്നും കണക്ക് കൂട്ടാനും പ്രയാസമുള്ളവരാണെങ്കിൽ ഞാൻ എളുപ്പത്തിൽ പറഞ്ഞുതരാം. ഇപ്പോൾ നമ്മൾ അഡൽട്ടിൻ്റെ സ്മോൾ സൈസുകാരാണെങ്കിൽ 1.5 ഇഞ്ച് എടുക്കുക, 1.5 ഇഞ്ച്. പിന്നെ മീഡിയംകാരും ലാർജുകാരും ആണെങ്കിൽ 1.25 എടുത്താൽ മതി. XL ഡബിൾ XL 2 ഇഞ്ച് എടുക്കുക. ഞാനിപ്പോൾ എൻ്റെ ഇതിന് 2 ഇഞ്ചാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി 3XL രണ്ടരയോ 2.25 മതിയാവും. ഓക്കെ, ഡബിൾ XL 3XL കേട്ടോ. അത് ആ ഒരു ഇത് ഞാനൊരു പിന്നെ എന്താ പറയുക, ആവറേജ് ഈ ലെവലിൽ അടിച്ചു കഴിഞ്ഞാൽ ചെറിയ തയ്യൽ തുമ്പിൻ അല്ല സൈഡിലേക്ക് കുറച്ച് ബാക്കിയുണ്ടാകും. നമ്മൾ കറക്റ്റ് മെഷർമെൻറ്റിൽ ഷേപ്പ് ചെയ്യുമ്പോൾ കുറച്ച് എക്സ്ട്രാ ഉള്ളത് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. മൊത്തം കാൽക്കുലേറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർക്കാണ് ഈ ഒരു പറഞ്ഞത്. ഇത് നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചാൽ നിങ്ങൾക്ക് കുറച്ചും കൂടി സൗകര്യമാവും. സ്മോളുകാർ 1 ഇഞ്ച് 1.5 ഇഞ്ച് കേട്ടോ. ഈ 1.5 ഇഞ്ച് വെച്ച് നമ്മൾ കട്ട് ചെയ്യുന്നത് എങ്ങനെയാണ് ഇപ്പോൾ പറഞ്ഞത്, ഞാൻ ഈ പേപ്പറിൻ്റെ അകത്ത് കാണിക്കുന്നത്. നമ്മൾ ഈ മെഷർമെൻറ്റ് ഇപ്പം മേലെ നമ്മൾ 1.5 കട്ട് ചെയ്യണതെങ്കിൽ തുണീനെ നമ്മൾ 44 ഇഞ്ച് വീതിയിലുള്ള തുണിയായിരിക്കുമല്ലോ. അപ്പോൾ 2 പീസ് ഫ്രണ്ടിലേക്കും ബാക്കിലേക്കുള്ള പീസുകൾ 2 ഒന്നിന് മേലെ ഒന്നാക്കി വെച്ചതിന് ശേഷം ഫോൾഡ് ചെയ്യുക. ഫോൾഡ് ചെയ്യുന്നത് ഇങ്ങനെ ചെയ്യാൻ ടോപ്പിന് മാത്രം 3.5 മീറ്റർ ക്ലോത്ത് വേണ്ടി വരും കേട്ടോ. നേർപകുതിയാക്കും, 2 ക്ലോത്തിൻ്റെ നേർപകുതിയാക്കുമ്പോൾ അത് 4 മടക്കാക്കി അല്ലേ, 4 പീസായി. 1, 2,
മൂന്ന് നാല്. ഒന്നുകൂടി മടക്കുമ്പം എട്ട് പീസായി അല്ലേ, എട്ട് ഫോൾഡായി. ഒന്നുകൂടി മടക്കുമ്പോൾ പതിനാറ് ഫോൾഡായി. ഇങ്ങനെയാണ് ഈ തുണിക്ക് നമ്മൾ കട്ട് ചെയ്യുന്നത്. അപ്പം 44 ഇഞ്ചുള്ള വീതിയുള്ള ക്ലോത്തിൽ സുഗമമായിട്ട് നമ്മൾ അളവിൽ ചെയ്യാൻ പറ്റും. 60 ഇഞ്ച് ക്ലോത്താണെങ്കിൽ അതിനനുസരിച്ചിട്ട് നമുക്ക് തുണി എടുക്കുമ്പം മടക്കി കൊടുക്കാം. അപ്പോൾ അതായത് 3.5 മീറ്റർ ക്ലോത്ത് എടുത്ത് കഴിഞ്ഞിട്ട് ബോഡി പാർട്ടും സ്ലീവും കട്ട് ചെയ്തിട്ടാകുമ്പോൾ ഏകദേശം ഒരു 2.5 മുക്കാലൊക്കെയാണ് ഉണ്ടാവുക. അത് വെച്ചിട്ട് നമുക്ക് സുഖമായിട്ട് ഇങ്ങനെ ചെയ്യാം കേട്ടോ. ഭയങ്കര വണ്ണമുള്ളവർക്കല്ല, അവർക്ക് കുറച്ചുകൂടി ക്ലോത്ത് വേണ്ടി വരും. അങ്ങനെ ഈ രണ്ട് ഭാഗവും ജോയിൻ ചെയ്ത് കൊടുത്താൽ നമുക്ക് ചെയ്യാം. ഇനിയിപ്പോൾ തുണിയിൽ മടക്കുന്നത്, തുണി രണ്ട് തുണീനും പീസിന് ഫോൾഡാക്കി മടക്കി, മറ്റേ സൈഡിൽ കണ്ടില്ലേ 4 പീസ് 4 കാണിച്ചന്നില്ലേ. അപ്പോൾ രണ്ട് തുണി, അപ്പോൾ 4 ഫോൾഡാണ് വന്നത്. ഇത് ഒന്ന് മടക്കുമ്പോൾ എത്രയായി, 4 × 4 = 8 അല്ലേ. ഒന്നുകൂടി മടക്കാം, അപ്പോൾ 8 × 8 + 8 അല്ലേ, 4 2 മടക്കി, പിന്നെ 4 × 8 = 16. ഇവിടെയാണ് ഞാൻ 2 ഇഞ്ച് അടയാളപ്പെടുത്തുന്നത്. ഈ ഒരു മേലെ 2 ഇഞ്ച് അടയാളപ്പെടുത്തി, അതേ 2 ഇഞ്ച് തന്നെ ഇപ്പുറത്തെ സൈഡിലും താഴെ നിന്നിങ്ങോട്ടേക്ക് 2 ഇഞ്ച് അടയാളപ്പെടുത്തി. എന്നിട്ട് ഈ രണ്ട് ലൈനിനെയും കൂടി പോയിൻറ്റുകൾ ലൈനാക്കി വരച്ചിട്ടാണ് നമ്മൾ കട്ട് ചെയ്യേണ്ടത്. ഇതിലൊന്നും സംശയിക്കാനില്ല കേട്ടോ. ഈ ഒരു സൈഡ് ഫുള്ള് ഫോൾഡിംഗ് ആണ്, ഈ സൈഡ് കുറച്ച് ഫോൾഡിങ്ങും ഉണ്ടാവും, ഒരു 4 പീസ് ഓപ്പണും ഉണ്ടാവും. അതിനെ നമുക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ അഡ്ജസ്റ്റ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാവുന്നതേ ഉള്ളൂ. ഒന്നുകൊണ്ട് പേടിക്കേണ്ട, എല്ലാവർക്കും ട്രൈ ചെയ്ത് നോക്കാട്ടാ. പഴയ കോട്ടൺ സാരിയിലൊക്കെ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് പുതിയ ക്ലോത്ത് വാങ്ങി ചെയ്താൽ മതിയേ. അപ്പോൾ അതെ, ഇങ്ങനെ നമുക്ക് കിട്ടി. ഇത് നമ്മൾ നിവർത്ത് നോക്കിയാൽ നമ്മൾ പറഞ്ഞില്ലേ, ഇപ്പം കാൽക്കുലേറ്റ് ചെയ്യുന്ന സമയത്ത് പറഞ്ഞത് 3.സംതിങ്ങിനെ അതിൻ്റെ പകുതി അടയാളപ്പെടുത്തേണ്ടി വരുന്നത്. ഇങ്ങനെ ഫോൾഡിങ് നിവർത്തുമ്പം അത്രയും കൂടി കിട്ടുന്നുണ്ടല്ലോ, അതുകൊണ്ടാണ്. ഇത് 8 പീസിന് ആണ് ഉണ്ടാവുക. മറ്റേ സൈഡിൽ ഇതിൽ 4 ഉണ്ടാവും, പിന്നെ 2 എണ്ണം ഉണ്ടാവും, പിന്നെ സിംഗിളായിട്ടുള്ള ആ ഓപ്പൺ ഭാഗത്തുള്ള ഇത് 4 പീസ് ഉണ്ടാവും. അതിൻ്റെ താഴെ ഇത് 6 എണ്ണമായി, പിന്നുള്ളതാണ് ഓപ്പൺ പീസായിട്ടുണ്ടാവുക. ഉണ്ടല്ലേ, അങ്ങനെ അവിടെ തുണി ഓപ്പണായിട്ടാണല്ലോ, അതുകൊണ്ടാണ്. അത് 4 പീസ് ഉണ്ടാകും. അപ്പോൾ ഫ്രണ്ടിലെ പീസിനും ബാക്കിലെ പീസിനും 2 അറ്റങ്ങളിലായിട്ട് കൊടുത്താൽ നമുക്കത് ഒരേപോലെ ആയിട്ട് വരും. അപ്പോൾ ഇതൊക്കെ സ്റ്റിച്ച് ചെയ്യുന്ന ഡീറ്റെയിലായിട്ട് ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ അത് കട്ട് ചെയ്തിട്ടാകുമ്പോൾ ഇത്രയൊക്കെ ഉണ്ടാകുക നമുക്ക്. ടാ സ്ലീവ്, ഇത് സ്കേർട്ട് പാർട്ട്, മെയിൻ ബോഡി പാർട്ട്, ഇത് നമ്മൾ മാറ്റി വെക്കുക. ഇനി നമുക്ക് പാൻറ്റിനും ഷോളിനുള്ള പീസ്, അതിന് എത്രയാണ് എടുത്തതെന്ന് ചോദിച്ചാൽ, ഷോള് 2.5 മീറ്റർ വേണ്ടവരാണ് 2.5 മീറ്ററും പ്ലസ് പാൻറ്റിന് 2 മീറ്ററും, അപ്പോൾ 4.5 എടുക്കുക. 2.5 കാലിലാണ് ഷോൾ എടുക്കുന്നത് വെച്ചാൽ 4.5 കാലും മതി. അപ്പോൾ ഇതിൻ്റെ പ്രിൻ്റ് കണ്ടാ, ഇങ്ങനെ താഴെ നിന്ന് മേലോട്ടേക്കുള്ളൊരു ഡിസൈനാണ്. അപ്പോൾ നമ്മൾ ഷോളിനുള്ളത് ആദ്യം കട്ട് ചെയ്ത് മാറ്റി വെക്കുക. 2.5 ആണെങ്കിൽ 2.5, 2.5 കാലാണെങ്കിൽ അത്രേ. കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം ഈ ഒരു പ്രിൻറ്റിനെ താഴേക്ക് വരുന്ന രൂപത്തിലാക്കിയിട്ടാണ് കട്ട് ചെയ്യുന്നത്. നമ്മൾ പ്രിൻ്റ് എപ്പോഴും നോക്കണം ഡ്രസ്സിൻ്റെ ചെയ്യുന്ന സമയത്ത്. അപ്പോൾ ചിലപ്പോൾ ചില ഭാഗങ്ങളിൽ ജോയിൻ ചെയ്ത് കൊടുക്കേണ്ടി വരും. ഇപ്പോൾ ഇതിന് 42 ഇഞ്ച് വീതിയുള്ള ക്ലോത്ത് ആയതുകൊണ്ട് എനിക്ക് ക്രോച്ച് ഏരിയ ഭാഗത്തേക്ക് വീതി കുറവായിരുന്നു. അപ്പോൾ ഞാനിതാ ആ 42 ഉള്ളതിനെ 4 ആക്കി മടക്കിയ സമയത്ത് 1.5 ഇഞ്ച് മാത്രമേ ഇതിന് വീതി വന്നിട്ടുള്ളൂ. കണ്ടില്ലേ, 4 ആക്കി മടക്കിയപ്പോൾ 1.5 ഇഞ്ച്. അപ്പോൾ ക്രോച്ച് ഏരിയയിൽ അത് പോരാ എനിക്ക്. ക്രോച്ച് ഏരിയയിൽ കട്ട് ചെയ്യണമെങ്കിൽ വീതിക്ക് 15 ഇഞ്ചെങ്കിലും വേണം. അപ്പോൾ എന്താക്കണം, നമ്മൾ വേസ്റ്റ് ക്ലോത്തിൽ നിന്ന് ഇവിടേക്ക് പീസ് ജോയിൻ ചെയ്ത് കൊടുക്കണം. ആ ഫോൾഡിങ്ങിൻ്റെ അവിടേക്ക് 4 പീസിന് ജോയിൻ ചെയ്ത് കൊടുക്കുക. ഇതിങ്ങനെ ഫോൾഡ് ചെയ്തിട്ടാകുമ്പോൾ അവിടെ ഓപ്പൺ കൊടുക്കേണ്ട, കട്ട് ചെയ്ത് കൊടുക്കേണ്ടി വരും. ഫോൾഡ് ചെയ്തിട്ടാകുമ്പോൾ ഒരു വശം ഫോൾഡിങ് ആയിരിക്കുമല്ലോ, അത് കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം അവിടെ ഈ ഇതിൽ കാണുന്നത് പോലെ 4 പീസ്. ആദ്യം 4 പീസ് അവിടെ വെറുതെ അങ്ങോട്ട് തയ്ച്ച് പിടിപ്പിക്കുക. തയ്ച്ച് പിടിപ്പിച്ചതിന് ശേഷം മാത്രം നമ്മൾ എന്താക്കുക, ബിഗിനേഴ്സൊക്കെ എന്താക്കുക, അതിൻ്റെ ക്രോച്ച് ഏരിയൻ്റെ മെഷർമെൻ്റ് എടുത്ത് ആ രൂപത്തിൽ മാർക്ക് ചെയ്ത് കട്ട് ചെയ്യുക കേട്ടോ. ഇത് ഞാനിപ്പോൾ ഇതിൽ ഇഞ്ചേഴ്സ് ഇങ്ങനെ കാണിച്ച് തരികയാണ്, നിങ്ങൾക്ക് തയ്ക്കുന്നതിന് മുമ്പ് തന്നെയാണ് ഈ കാണിച്ചു തരുന്നത്. അപ്പം നിങ്ങൾ എന്താക്കണോ, ജോയിൻ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം മാത്രം മെഷർമെൻ്റ് അടയാളപ്പെടുത്തി കട്ട് ചെയ്യുക. അല്ലെങ്കിൽ തെറ്റിപ്പോവാൻ ചാൻസ് ഉണ്ട്, വശങ്ങൾ മാറിപ്പോവാനൊക്കെ ചാൻസ് ഉണ്ട്. നല്ല വശം ചേർത്ത് വെച്ചിട്ടൊക്കെ തയ്ക്കണ്ടേ. ഇത് ടോപ്പിൻ്റെ പീസ്, ഒരു പീസ് ഡിസൈനിങ്ങിന് പാൻറ്റിൻ്റെ താഴേക്ക് വേസ്റ്റിൽ വന്ന പീസ് എടുത്തിട്ടാണ് അവിടെ. അതിന് 2 അറ്റത്ത് നമുക്ക് ഗോട്ടാപ്പെട്ടി ലേസ് കൊടുക്കണം. അപ്പം
നല്ല ലുക്ക് കിട്ടും. ഇത് ഫുള്ള് കഴിഞ്ഞിട്ടാകുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം ഈ ഒരു ഈ ടൈപ്പ് ചുരിദാർ നമുക്ക് 3000 എബോവ് ആണ്, 3000 മേലോട്ടായിട്ടാണ് കാണാൻ പറ്റുന്നത്. അപ്പം നമ്മൾ മെറ്റീരിയൽ എടുത്ത് ചെയ്യണ സമയത്ത് അതിൻ്റെ വ്യത്യാസം നിങ്ങൾക്ക് നല്ലോണം അറിയും. മെറ്റീരിയലിന് മീറ്റർ 160 രൂപയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇതാ ഫ്രണ്ട് പാർട്ടിൽ നമ്മൾ ഇങ്ങനെ ഒരു പീസ് കൂടി കൊടുക്കുന്നുണ്ട്. അതിന് എളുപ്പമാണ്, ഒന്നുമില്ല. ആ ഫ്രണ്ട് പാർട്ട് കട്ട് ചെയ്ത് വെച്ചിട്ട് പാൻറ്റിൻ്റെ പീസ് കൊണ്ട് ഒരു പീസ് കട്ട് ചെയ്തെടുത്ത് അതിന് ലൈനിങ്ങും കൂടി ഞാൻ കൊടുക്കുന്നുണ്ട്, കുറച്ചൊരു കട്ടിക്ക് ഉണ്ടാവാൻ വേണ്ടിയിട്ട്. ആ ഫ്രണ്ട് ഭാഗം കുറച്ചൊരു കട്ട് ചെയ്ത് നിൽക്കാൻ വേണ്ടിയിട്ടാണേ. ആ ഒരു പീസിന് ലൈനിങ് ഇത് അടിയിൽ വെച്ച് എന്നിട്ട് നമ്മൾ എന്താക്കണം എന്ന് പറയും, നമുക്കിത് റോങ് സൈഡിൽ വെച്ച് തയ്ച്ചിട്ട് റൈറ്റ് സൈഡിലേക്ക് മറിച്ചെടുക്കുകയാണ് വേണ്ടത്. അപ്പം അതിന് മുമ്പ് ഈ ഒരു പീസിൻ്റെ സൈഡ് ഭാഗത്ത് ഇതാണ് ഇതിൻ്റെ ലൈനിങ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ലൈനിങ് നോർമൽ ലൈനിങ് ആണ്, കോട്ടൺ ലൈനിങ് തന്നെയാണ്. കോട്ടൻ്റെ ഞാൻ എടുത്തത്, ക്രീപ്പ് എടുത്താൽ ആ കോട്ടൻ്റെ ഒരു എഫക്റ്റ് നമുക്ക് കിട്ടൂലല്ലോ. ഇതിന് നീ സൈഡിലേക്ക് കൂടിയ ഗോട്ടാപ്പെട്ടി ലേസ് കൊടുക്കണം. ഗോട്ടാപ്പെട്ടി കൊടുക്കുമ്പോൾ നല്ല വശം ചേർത്ത് വെച്ചിട്ട് സൈഡിലേക്ക് കൂടി 1/4 ഇഞ്ച് തയ്യൽ തുമ്പിൽ ഫുള്ളായിട്ട് തയ്ച്ചെടുക്കുക. ഞാൻ വേറൊരു ഗോട്ടാപ്പെട്ടി ലേസ് വെച്ചിട്ടുള്ള ഒരു ചുരിദാർ മുന്നേ കാണിച്ചിരുന്നത് നോർമൽ ചുരിദാറാണ്, സൈഡ് ഓപ്പൺ ആയിട്ടുള്ള. അതിൻ്റെ ലിങ്ക് വേണേൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിടാൻ നിങ്ങൾക്ക് വേണമെങ്കിൽ കാണാം. കണ്ടില്ലേ ഇത് ലേസ് വെച്ച് തയ്ച്ച്. ഇപ്പോൾ ഇതിങ്ങനെ മറിച്ചെടുക്കുന്ന സമയത്ത് നല്ല വശം പുറത്തേക്ക് വരും. ഇപ്പോൾ വെച്ചത് നല്ല വശം ക്ലോത്തിൽ ടച്ച് ചെയ്യുന്ന രൂപത്തിലാണ് വെച്ചിട്ടുള്ളത്. എന്നിട്ടിതാ നമ്മുടെ മെയിൻ ക്ലോത്തിൻ്റെ ലൈനിങ് അടിയിൽ വെച്ച് അതിൻ്റെ താഴെയായിട്ട് നമ്മൾ ഈ ചെയ്ത പീസിനെ വെക്കുക. എന്നിട്ട് നെക്ക് ഇതിലേ കൂടി 1/4 ഇഞ്ച് തയ്യൽ തുമ്പിൽ തയ്ക്കുക, സാധാരണ തയ്ക്കുന്നത് പോലെ തന്നെ. എന്നിട്ട് തയ്യൽ തുമ്പ് കട്ട് ചെയ്ത് കൊടുക്കുക. മറിച്ച് ഇങ്ങോട്ടേക്ക് എടുക്കുന്ന സമയത്ത് നമുക്ക് കറക്റ്റായിട്ട് ആ ഒരു വൃത്തിയിൽ കിട്ടും. അതുകൊണ്ട് ഇതിനൊക്കെ തയ്യൽ തുമ്പ് ഞാൻ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതേ മറിച്ച് ഇങ്ങോട്ടേക്ക് എടുക്കുമ്പോൾ കണ്ട, ഇതേപോലെ നമുക്ക് നൈറ്റിക്കും കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ ചുരിദാർ ടോപ്പാണ്, പാനൽ കുർത്തിയാണ് ചെയ്തിട്ടുള്ളത്. ഇതേപോലെ നൈറ്റിക്ക് കോൺട്രാസ്റ്റ് പ്ലെയിൻ കളർ ക്ലോത്തിലൊക്കെ ആക്കിയിട്ട് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. ഇനി ഈയൊരു ഭാഗം ഇങ്ങനെ പതിച്ച് വെച്ചിട്ട് അതിലേക്ക് കൂടി തയ്ക്കുക, നെക്കിൻ്റെ ഭാഗവും പതിച്ച് തയ്ക്കുക. അപ്പോൾ നല്ല ഫിനിഷിങ്ങിൽ കിട്ടും. ആര് തിരക്ക് കൂട്ടി ചെയ്തിട്ട് പണി തീർക്കുക എന്നുള്ള രൂപത്തിൽ ഒരിക്കലും സ്റ്റിച്ചിങ്ങിന് ഇരിക്കരുത്. ചെയ്യുന്നത് കുറച്ചാണെങ്കിലും വൃത്തിയിൽ ചെയ്യണം, അപ്പോഴേ നമ്മൾ കംഫർട്ടബിളായിട്ട് നമുക്ക് ഒരാളടുത്ത് നിന്ന് അതിൻ്റെ റിസൾട്ട് കിട്ടുമ്പോഴും നമുക്ക് സാറ്റിസ്ഫാക്ഷൻ കിട്ടുകയുള്ളൂ. നമ്മൾ സംതൃപ്തി വേണമെങ്കിൽ നിർബന്ധമാണത്. കണ്ടില്ലേ ഇതിങ്ങനെ പതിച്ചടിച്ചപ്പോൾ നല്ല വൃത്തിയായി വന്നിട്ടില്ലേ. അതൊക്കെ സമയമെടുത്ത് സാവധാനം ചെയ്താൽ മതി കേട്ടോ. പിന്നൊക്കെ കുത്തി വെക്കേണ്ടവർക്ക് അങ്ങനെയൊക്കെ ചെയ്തിട്ട് ചെയ്തു കൊടുത്താൽ മതി. അപ്പോൾ ഫ്രണ്ട് പാർട്ടിൻ്റെ പണി കഴിഞ്ഞ്, ഇനി ബാക്ക് പാർട്ട് സാധാരണ നെക്കിന് പീസ് വെച്ച് മറിച്ച് അത് പിന്നെ നമ്മൾ നെക്ക് ഷോൾഡർ ജോയിൻ ചെയ്യൂല, അതേപോലെ തന്നെ ഇതിൻ്റെ ബാക്ക് പാർട്ടിൻ്റെ പണികൾ തീർത്ത് ജോയിൻ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ ജോയിനിങ്ങിന് സൈഡ് തയ്യൽ തുമ്പൊന്നും കാണുന്നില്ല, ലൈനിങ് നെക്കിന് പീസ് കൊടുക്കുന്നില്ല, കാരണം ലൈനിങ് ഉണ്ട്. ലൈനിങ് വെച്ചിട്ട് മറിച്ചടിക്കുമ്പോൾ തയ്യൽ തുമ്പ് കാണാത്ത വിധത്തിലൊക്കെ ആയി കിട്ടുമല്ലോ. അതൊക്കെ നിങ്ങൾക്ക് അറിയാം, ഞാൻ മുന്നത്തെ വീഡിയോകളിലൊക്കെ ഒരുപാട് എണ്ണത്തിൽ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഇതിൽ പ്രത്യേകിച്ച് കാണിക്കാത്തത് കേട്ടോ. ഇനി നമുക്ക് ഇതാണ്ടല്ലേ, ഇതാണ് ഞാൻ പറഞ്ഞത് ഇതിൻ്റെ ലെങ്ത്ത് കുറച്ച് കുറവായിട്ട് നിങ്ങൾക്ക് തോന്നില്ലേ. സാധാരണ ഞാൻ എനിക്ക് 14 ലെങ്ത്ത് എടുക്കുക, അതിൽ നിന്ന് പിന്നെ 1 ഇഞ്ച് കുറഞ്ഞിട്ടാണ് ഇത് ഉണ്ടാവുക, 13 ഉണ്ടാവുക തയ്ച്ച് കഴിയുമ്പോൾ. ഇനി നമ്മൾ ഈ കട്ട് ചെയ്ത പീസസിനെ ജോയിൻ ചെയ്യാൻ പോവുകയാണ്. ഇത് നമ്മൾ 16 പീസ് കട്ട് ചെയ്തില്ലേ, അപ്പോൾ അതിൽ നല്ല ക്ലോത്ത് എടുത്ത് രണ്ട് നല്ല വശങ്ങൾ ചേർത്ത് ഫേസ് ടു ഫേസ് വരുന്ന രൂപത്തിൽ വെച്ചിട്ട് വേണം നമ്മളതിനെ. 1/2 ഇഞ്ച് കൂടാൻ പാടില്ല കേട്ടോ തയ്യൽ തുമ്പ്, കാരണം നമ്മൾ കണക്ക് കൂട്ടി എടുക്കുന്ന സമയത്ത് തയ്യൽ തുമ്പ് 1/2 ഇഞ്ചാണ്, രണ്ട് സൈഡിലേക്കും 1/2 ഇഞ്ച് വീതം എന്നുള്ള രൂപത്തിൽ 1 ഇഞ്ച് മാത്രമാണ് എടുത്തിട്ടുള്ളത്. അപ്പം നമ്മളെപ്പോഴും അതൊക്കെ ശ്രദ്ധിച്ചു വേണം തയ്ക്കാൻ, ഇല്ലെങ്കിൽ നമുക്ക് അളവ് മതിയാവാതെ വരും. നല്ല വശം ഇങ്ങനെ തട്ടുന്ന രൂപത്തിൽ വെച്ചിട്ട് ഇതാ 1/2 ഇഞ്ച് തയ്യൽ തുമ്പിൽ, 1/2 ഇഞ്ച് 1/4 ഇഞ്ച് ആക്കരുത്, 1/2 ഇഞ്ച് തന്നെ വേണം. കാരണം തുണി വലിഞ്ഞിട്ടാകുമ്പോൾ പിന്നി പോകാനൊക്കെ ചാൻസ് ചില തുണികൾക്കെങ്കിലും ഉണ്ടാവും, അതുകൊണ്ടാണ് 1/2 ഇഞ്ച് തന്നെ വേണമെന്ന് പറയുന്നത്. ഇങ്ങനെ എല്ലാ പീസും ജോയിൻ ചെയ്ത് കഴിഞ്ഞ്, കണ്ടില്ലേ ഞാൻ പറഞ്ഞില്ലേ ഒരു ഓപ്പൺ പീസ്, അത് ഈ രണ്ടറ്റത്ത് ഫ്രണ്ട് പീസിനും ഇങ്ങനെ രണ്ടറ്റത്തും കൊടുക്കുക. ഇത് 4 പീസ് ഉണ്ടാവുക, ഫ്രണ്ട് പീസിൽ രണ്ടറ്റത്ത് കൊടുക്കുക, ബാക്ക് പീസിൽ രണ്ടറ്റത്ത് കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ റോങ് സൈഡ് ഇങ്ങനെയാണ് തയ്ച്ച് കഴിയുമ്പോൾ ഉണ്ടാവുക കേട്ടോ. ഇനി ഇതിന് ലൈനിങ് വേണം, ഞാൻ നേരത്തെ കട്ട് ചെയ്യുന്നതിൽ അത് ആഡ് ചെയ്യാൻ മറന്നുപോയി.
ലൈനിങ് ആണ് എയർലൈൻ പോലെ, നമ്മൾ എയർലൈൻ ചുരിദാറിന് കട്ട് ചെയ്യുന്ന പോലെ തന്നെ മാത്രം കട്ട് ചെയ്താൽ മതി. എന്നിട്ട് അതിൻ്റെ മേലെ ഈ നല്ല ക്ലോത്ത് നമ്മൾ പീസ് പീസ് ജോയിൻ ചെയ്ത് ഈ ക്ലോത്ത് വെച്ച് കൊടുക്കുക ആദ്യം. അപ്പോൾ കണ്ടില്ലേ കറക്റ്റായി വന്നത്, കണ്ടില്ലേ ലൈനിങ് ഇതിന് കണക്കായിട്ട് തന്നെ ഈ മെയിൻ ക്ലോത്തും വന്നിട്ടുണ്ട്. ആ ജോയിൻറ്റുകളൊക്കെ കറക്റ്റ് അറേഞ്ചിൽ തന്നെ ചെയ്ത് കൊടുത്താൽ അത് കറക്റ്റായിട്ട് തന്നെ കിട്ടും കേട്ടോ. ഇനി നമ്മുടെ ബോഡി പാർട്ട് ഇതിനോട് ജോയിൻ ചെയ്ത് കൊടുക്കാം. നല്ല വശം ചേർത്ത് വെച്ച് കണ്ടില്ലേ ഫ്രണ്ട് പാർട്ടാണ് ഈ കാണിക്കുന്നത്, ഇങ്ങനെ വെച്ച് തയ്ച്ചു കൊടുക്കും. ഇതും കറക്റ്റായിട്ട് വന്നത് കണ്ടില്ലേ. അപ്പോൾ ഈ കാൽക്കുലേഷൻ തെറ്റാതിരിക്കാൻ മാത്രം ശ്രദ്ധിച്ചാൽ മതി. നിങ്ങൾ പേപ്പറിൽ ന്യൂസ് പേപ്പറിലൊക്കെ ഒന്ന് കട്ട് ചെയ്ത് നോക്കുക, അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റ് മനസ്സിലാവും. എന്നിട്ട് തുണിയിലേക്ക് കട്ട് ചെയ്താലും മതി. ആദ്യം ചീത്ത, അതായത് നല്ലതല്ലാത്ത പഴയ സാരിയിലൊക്കെ ചെയ്ത് നോക്കിയാൽ ഒന്നും കൂടി നിങ്ങൾക്ക് ധൈര്യം കിട്ടും. ഇനി നമ്മളിതിന് സ്ലീവ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ്. സ്ലീവിന് താഴേക്ക് ഞാൻ ഈ പാൻറ്റിൻ്റെ പീസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ രണ്ട് സൈഡിലും കോട്ടാപ്പട്ടി ലേസും വെച്ചിട്ടാണ് അത് ചെയ്തിട്ടുള്ളത്. ഇതൊക്കെ ഞാൻ പിന്നെ മുന്നേ ചെയ്ത് കോട്ടാപ്പട്ടി ലേസിൻ്റെ വീഡിയോ ചെയ്ത് തന്നില്ലേ, അതിൽ ഞാൻ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അതിൻ്റെ ലിങ്ക് കൊടുക്കാമെന്ന് പറഞ്ഞത്. നിങ്ങളത് വേണമെന്ന് നോക്കിക്കോളി. അത് ഈ അറ്റത്ത് പീസ് കൊടുക്കുന്നത് മനസ്സിലാവാത്തവർക്കുണ്ടെങ്കിൽ അത് നോക്കിയാൽ ക്ലിയറായിട്ട് മനസ്സിലാവും കേട്ടോ. അപ്പോൾ രണ്ട് സ്ലീവ് അറ്റാച്ച് ചെയ്ത് കൊടുത്ത് കഴിഞ്ഞിട്ട് നമ്മൾ എപ്പോഴും ചെയ്യേണ്ട ഒരു കാര്യം, ഇത് റോങ് സൈഡ് ഇങ്ങനെ ആക്കി വെക്കുക. എന്നിട്ട് നമ്മുടെ ചെസ്റ്റ് റൗണ്ടും വേസ്റ്റ് റൗണ്ടൊക്കെ കറക്റ്റ് മെഷർമെൻറ്റ് ഇതേപോലെ പോയിൻറ്റുകൾ അടയാളപ്പെടുത്തി കൊടുത്തിട്ട് തന്നെ ഷേപ്പ് ചെയ്ത് കഴിഞ്ഞാൽ കുറേ തവണ പണിയെടുക്കേണ്ടി വരില്ല. ഇല്ലെങ്കിൽ ഒന്ന് ഇട്ട് നോക്കി പിന്നെ തയ്ച്ച് പിന്നെയും ഇതിങ്ങനെ പണിയെടുക്കേണ്ടി വരും. നമ്മൾ കറക്റ്റ് മെഷർമെൻറ്റ് അടയാളപ്പെടുത്തിയിട്ട് ചോക്ക് കൊണ്ട് വരച്ച് കൊടുത്ത ഒരൊറ്റ തയ്യലെല്ലാം കഴിയും. എന്നിട്ട് ബോഡി പാർട്ടിൽ നിന്ന് സ്കേർട്ട് പാർട്ടിലേക്ക് ഒരു 4 ഇഞ്ച് 5 ഇഞ്ചൊക്കെ ഇറക്കിയാൽ മതി കേട്ടോ. പിന്നെ മെയിൻ ക്ലോത്തും ലൈനിങ് ക്ലോത്തും സെപ്പറേറ്റ് ആക്കിയിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്യണം. അല്ലെങ്കിൽ ഡ്രസ്സിനൊരു പിടുത്തം വരും. ലൈനിങ് എ ലൈൻ അല്ലേ, മറ്റത് ഒരുപാട് വിടുത്ത് കൂടുന്നുണ്ടല്ലോ നമ്മൾ പീസ് പീസ് ജോയിൻ ചെയ്യുന്നതുകൊണ്ട്. അതുകൊണ്ടാണ് സെപ്പറേറ്റ് ആക്കിയിട്ട് തന്നെ ചെയ്യണം. നമ്മൾ അംബ്രല്ലൊക്കെ അങ്ങനെയല്ലേ ചെയ്യാം. ഉള്ളിൽ ലൈനിങ്ങിന് വേറെ തന്നെ തയ്ച്ചു കൊടുക്കുക, മെയിൻ ക്ലോത്ത് വേറെയും തയ്ച്ചു കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് താഴെ ഭാഗം ഫോൾഡ് ചെയ്ത് തയ്ക്കുക. ഞാനിതിന് താഴെ ഭാഗത്തും പാൻറ്റിൻ്റെ പീസ് വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടാണുള്ളത്. കോട്ടാപ്പട്ടി ലേസും വെച്ചിട്ട് ഫൈനൽ ലുക്കിൽ നല്ല രസമല്ലേ. ഇതിന് എത്ര ചിലവായതെന്ന് നിങ്ങൾ തന്നെ ഒന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കി. ഒരു 1500 താഴെയാണ് എന്തായാലും. കോട്ടാപ്പട്ടിൻ്റെ റേറ്റ് ഞാൻ മീറ്റർ കണക്കൊന്നും ഇതിൽ നോക്കിയിട്ടില്ല. കോട്ടാപ്പട്ടി ഞാൻ പറഞ്ഞില്ലേ, വാങ്ങുമ്പം റോള് വാങ്ങണം. അത്യാവശ്യം യൂസിങ് ഉള്ളവർക്ക് റോള് വാങ്ങാനാണ് നല്ലത്. കാരണം റോളിന് 230 ആ ഒരു റേഞ്ചൊക്കെ വരുന്നുള്ളൂ. പീസ് റേറ്റ് അല്ല, മീറ്റർ കണക്കിന് വാങ്ങുകയാണെങ്കിൽ ഒരു മീറ്ററിന് 15 ഉള്ളിടത്തുണ്ട്, 10 ഉള്ളതുണ്ട്. അപ്പോൾ ഇതേപോലെ തന്നെ ഞാൻ ആ എടുത്ത ക്ലോത്തിൽ എൻ്റെതും സ്റ്റിച്ച് ചെയ്ത് ഇതിൽ ഡ്രസ്സുകൾ രണ്ടും ഒന്ന് ഞാൻ വിശദമായിട്ട് കാണിച്ചു തരാം. അതാ ഈ പിങ്ക് ഡ്രസ്സ്, മെയിൻ ഫ്രണ്ട് ഭാഗമൊക്കെ ഷോളായിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല അല്ലേ. ഫ്രണ്ട് പാർട്ടൊക്കെ കണ്ടില്ല, നല്ല ഈ ഒരു ഷേപ്പ് തന്നെ വേണമെന്നില്ല കേട്ടോ. സ്ക്വയർ ഉള്ളവർക്ക് സ്ക്വയർ ആക്കാം, അല്ലെങ്കിൽ ഇങ്ങനെ വി ഷേപ്പിലാക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഒക്കെ നിങ്ങൾ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. സ്ലീവിൻ്റെ താഴെ ഭാഗം കണ്ടില്ലേ, പാൻറ്റിൻ്റെ പീസ് വെച്ച് കൊടുത്തപ്പം ഇങ്ങനെ തന്നെയാണ് ഈ സെറ്റ് വരുന്നത്. നിങ്ങൾ ഓൺലൈൻ ഇതിലൊക്കെ ചുരിദാറിൻ്റെ ഇതിലൊക്കെ നോക്കുകയാണെങ്കിൽ കാണാം. കുറേ ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ കണ്ടതൊക്കെ ഒരു 2800 മേലുള്ള റേറ്റുള്ള സാധനമാണ് കണ്ടിട്ടുള്ളൂ. അപ്പം നമുക്കതിന് നേർപകുതി പോലും വരുന്നില്ല കേട്ടോ. അപ്പോൾ സ്റ്റിച്ചിങ് പഠിച്ച് കഴിഞ്ഞാൽ എത്രയോ നമുക്ക് ലാഭിക്കാം. വരുമാനം, നമ്മൾ വരുമാനം ഉണ്ടാക്കാനൊന്നും കഴിയൂലെന്നൊന്നും പറയേണ്ട. നമ്മൾ പുറത്ത് സ്റ്റിച്ച് ചെയ്താൽ കൊടുക്കുന്ന ആ ക്യാഷ് കൊടുക്കാതിരിക്കുമ്പോൾ തന്നെ നമുക്ക് വരുമാനം ആയില്ലേ. അങ്ങനെ ചിന്തിക്കുക. എന്നിട്ട് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ടോപ്പ് ഇങ്ങനെ പാൻറ്റിൻ്റെ താഴെ ഭാഗം ടോപ്പിൻ്റെ പീസ് കൊണ്ടാണ് ഡിസൈൻ കൊടുത്തത്. ആ ലൈന് ഇതിന് നല്ലൊരു യെല്ലോ ഉണ്ട് കേട്ടോ. അവിടെ യെല്ലോ ഉണ്ട്, നല്ലൊരു ബ്ലൂ ഉണ്ട്. നിങ്ങൾക്ക് സെറ്റാക്കിയിട്ടൊക്കെ എടുക്കാം. എൻ്റെ ഈ പരിസരത്തുള്ളവർക്ക് മുക്കത്താണ്, മുക്കത്ത് പിന്നെ ബട്ടൺ ഹൗസ്, സാഗർ ബട്ടൺ ഹൗസ് എവിടെയാന്ന് ചോദിച്ചാൽ പുതിയ പഴയ സ്റ്റാൻഡിലാണ്. അപ്പോൾ ഇവിടെ ബോർഡ് കാണും, എപ്പോഴും കാണുന്ന രൂപത്തിലാണ്. പിന്നെ 4 സൈഡിലും ഈ ഷോളിന് കൊടുത്തിട്ടുണ്ട്, കോട്ടാപ്പട്ടി കൊടുത്തിട്ടുണ്ട്. ഷോളിൽ കോട്ടാപ്പട്ടി കൊടുക്കുന്നതൊക്കെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ പറഞ്ഞ വീഡിയോൻ്റെ അകത്ത് ഉണ്ട് കേട്ടോ. ഇത് എനിക്ക് വേണ്ടി ഞാൻ തയ്ച്ചതാണ്. ഇതിന് ഞാൻ ലേസ് ഇങ്ങനെ കൊടുത്തു. കോട്ടാപ്പട്ടിയല്ല, നോർമൽ സാധാരണ മറ്റ് ലേസ്. ഇതിന് മീറ്ററിന് 20 രൂപയാണ് കേട്ടോ ഈ ലേസിന് വന്നിട്ടുള്ളത്. അതിന് സ്ലീവിന് താഴെ പാൻറ്റിൻ്റെ പീസൊന്നും കൊടുത്തിട്ടില്ല, ലേസ് മാത്രമാണ് കൊടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ ടോപ്പിൻ്റെ താഴെ ഭാഗം ലേസ് മാത്രം കൊടുത്തിട്ടാണ് ചെയ്തിട്ടുള്ളത്.
കുറച്ചും കൂടി മറ്റേൻ്റെ അത്ര തന്നെ പണി വരില്ല. ആ പീസ് വെച്ചൊക്കെ വെച്ച് തയ്ക്കുമ്പോഴാണ് കുറച്ചും കൂടി നമുക്ക് സമയം എടുക്കുക. ഈ ലേസൊന്നും വെക്കാൻ അധികം സമയമേ വേണ്ടി വരുന്നില്ല. പക്ഷെ എന്താ വെച്ചാൽ ലേസ് വെച്ച് തയ്ക്കുമ്പോൾ ഈ ലേസിനൊക്കെ തയ്യലിന് വരുന്ന പാർട്ട് വളരെ കുറഞ്ഞതാണ്. അപ്പോൾ നമ്മൾ സാവകാശത്തിൽ തയ്ച്ചാലേ ഉള്ളിലേക്ക് ലേസ് പോയി കിട്ടുള്ളൂ, ഇല്ലെന്നാൽ തയ്ച്ച് കഴിയുമ്പോൾ പുറത്തായിട്ട് കിടക്കുന്നുണ്ടാവും. അതൊക്കെ നോക്കി നോക്കി ചെയ്യണം. സ്റ്റിച്ചിങ്ങിൻ്റെ ഭംഗി ഏറ്റവും കൂടുതൽ വരുന്നത് അതിൻ്റെ ഫിനിഷിങ്ങിൽ തന്നെയാണ് കേട്ടോ. ഇത് പാൻറ്റിൻ്റെ താഴെ ഭാഗം കൊടുത്ത് ലേസ്, ഞാനൊരു 5 ഇഞ്ചിലാണ് പിന്നെ ഇത് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ താഴെ ഭാഗം കുറച്ചൊരു തിക്നെസ്സിൽ നിൽക്കുന്നുണ്ട്. ഇത് ഇട്ട് കഴിയുമ്പോൾ ഉള്ള രൂപത ഇങ്ങനെയാണ്. ഇതെനിക്ക് തയ്ക്കുമ്പോഴേനെക്കാളും ഭംഗി തോന്നി ഫോട്ടോയിൽ കണ്ടപ്പോൾ കേട്ടോ. മെറ്റീരിയൽ കറക്റ്റ് തന്നെയാണ്. ഇതിൻ്റെ ഒരു പിങ്കും കൂടി ഇപ്പോൾ ഞാൻ നേരത്തെ കാണിച്ചില്ലേ, അവിടുത്തെ മെറ്റീരിയൽസ് കാണിച്ചാൽ ഇതിൻ്റെ പിങ്കും ആ കോമ്പിനേഷൻ ഉണ്ട്. ഇതിൻ്റെ ഇതൊരു മണ്ണ് കളറല്ലേ, അതിലേക്കുള്ള പിങ്ക് കോമ്പിനേഷനിലും കണ്ടു. അപ്പോൾ ഡ്രസ്സിൻ്റെ സ്റ്റിച്ചിങ് എന്നൊക്കെ മനസ്സിലായിട്ടുണ്ടാവും വിചാരിക്കുന്നത്, അതേപോലെ തന്നെ വീഡിയോ ഇഷ്ടമുണ്ടാവും ആയിട്ടുണ്ടാവുമെന്നും വിചാരിക്കുന്നത്. അപ്പോൾ എൻ്റെ സ്റ്റിച്ചിങ് ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിൽ എൻ്റെ നമ്പർ വീഡിയോയിൽ സ്റ്റാർട്ടിങ്ങിലും എൻഡിങ്ങിലും കൊടുത്തിട്ടുണ്ട്. ഞാനത് എന്നെ കോൺടാക്ട് ചെയ്താൽ ഡീറ്റെയിൽസ് ക്ലാസ്സിൻ്റെ വീഡിയോസ് ഡീറ്റെയിൽസ് ഞാൻ തരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ജോയിൻ ചെയ്യാം. അടുത്ത മാസം ആദ്യത്തിൽ തന്നെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യും. സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ ജോയിൻ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. വൈകിയാൽ നിങ്ങൾക്ക് കുറേ കൂടി ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ ബൈ. അസ്സലാമു അലൈക്കും.